Assalamualaikum. Welcome to Joy of Afee. ഞാൻ ഇന്ന് ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് എങ്ങനെ ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചതച്ചതുകൂടി ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ കൂടി ചേർക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി പൗഡർ. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് 1 മണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് ഇന്ന് മസാല തയ്യാറാക്കാനായിട്ട് സീസെയിം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ എല്ലാം ചെയ്തെടുക്കാം. അടുത്തത് ഇതിലേക്ക് 1 കപ്പ് ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ്. ഗ്രീൻ ചില്ലി സോസ് കിട്ടിയിട്ടില്ലെങ്കിൽ റെഡ് ചില്ലി സോസ് ആയാലും മതി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഷുഗറാണ് ചേർക്കുന്നത്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷുഗർ ചേർക്കുന്നത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളത്തിൽ കോൺഫ്ലവറും റെഡ് കളറും കൂടി മിക്സ് ചെയ്തതാണ്. കളർ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കസ്തൂരി മേത്തി പൊടി ആഡ് ചെയ്യാം. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.